Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna, Hare Krishna, Hare Krishna, Hare Krishna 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 Hare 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 Rama Rama Hare Rama Hare Rama Hare Hare Krishna Hare, Hare Krishna, Hare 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 Krishna, Hare Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Mataji Pranama. Hare Krishna. Hare Krishna എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna, Pranam Mataji, Pranam Mataji, ഹരേ കൃഷ്ണ. ഒന്നാമത്തെ സ്കന്ധത്തിലെ 19ാമത്തെ അധ്യായം 10ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്നലെ എടുത്ത് നിർത്തിയത് അല്ലെ. 9-10 ശ്ലോകത്തില്. അപ്പൊ ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മതാജി. ഇന്നലെ നമ്മള് 7ാമത്തെ ശ്ലോകം തൊട്ട് ഇന്നലെ എടുത്തിട്ടായിരുന്നു അല്ലെ. ഭഗവാന്റെ പാദാംബുജങ്ങളില് സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് മരണം വരെ ഉപവസിക്കാനായിട്ട് ഗംഗാതീരത്ത് പരീക്ഷിത്ത് മഹാരാജ് ഉപവിഷ്ടനായി എന്നാണ് പറഞ്ഞത്. അദ്ദേഹം എല്ലാവിധത്തിലുള്ള സംസർഗങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും മുക്തനാവാനായിട്ട് മുനിയുടെ വ്രതങ്ങളെല്ലാം സ്വീകരിച്ചു എന്നുള്ളത് നമ്മള് 7ാമത്തെ ശ്ലോകത്തിൽ കണ്ടു. 8ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? ഈ വാർത്ത അറിഞ്ഞുകൊണ്ട് എല്ലാവരും, അതായത് യഥാർത്ഥമായിട്ട് തീർത്ഥാടന സ്ഥലങ്ങളെ പോലും പരിശുദ്ധമാക്കാൻ കഴിവുള്ള മുനിമാരും സകല മഹാത്മാക്കളും ചിന്തകരും എല്ലാവരും അവരവരുടെ ശിഷ്യന്മാരോടൊപ്പം ഈ ഗംഗാതീരത്തേക്ക് എത്തി എന്നുള്ളതാണ് നമ്മള് പിന്നത്തെ ശ്ലോകത്തില് കണ്ടത്. ആരൊക്കെയാണ് വന്നതെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത്. ആരൊക്കെ പറഞ്ഞത്? സൃഷ്ടി ശ്രേഷ്ഠനായിട്ടുള്ള ആരൊക്കെയാണ്? അത്രി, ശരദ്വാൻ, അരിഷ്ടനേമി, ഭൃഗു, വസിഷ്ഠൻ, പരാശരൻ, വിശ്വാമിത്രൻ, അംഗീരൻ, പരശുരാമൻ, ഉദധ്യൻ, ഇന്ദ്രപ്രമഥൻ, വിഷ്ണുവാഹു, മേധാതിഥി, ദേവരൻ, ആശ്ലിഷേണൻ, ഭരദ്വാജൻ, ഗൗതമൻ, പിപ്പലാദൻ, മൈത്രേയൻ, ഔർവൻ, കവശൻ, കുംഭയോനി, പായനൻ, ദേവർഷി നാരദൻ. ഇത്രയും പേരാണ് വന്നതെന്ന് പറഞ്ഞു. നമ്മൾ അതിലാണ് ഇനി എടുക്കാനുള്ളത് അല്ലെ. പരശുരാമന്റെ ഉദധ്യൻ കഴിഞ്ഞു. ഉദധ്യനാണ് ഇനി എടുക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ.
അത്രിർവസിഷ്ഠശ്ച വനപ്സരത്വാൻ അരിഷ്ടനേമിർ ഭൃഗുരംഗരാശ്ച പരാശരോഗാദിസുതോതരാമ ഉദത്യ ഇന്ദ്രപ്രമദേത്മവാഹൗ മേധാതിഥിർദേവല ആർഷ്ടിഷേണോ ഭരദ്വാജ ഗൗതമ പിപ്പലാദഃ മൈത്രേയ ഔർവ കൗശാപ് കുംഭയോനിർ ദ്വൈപായനോദ ഭഗവത് നാരദശ്ച. ചൊല്ലിക്കോളൂ. സത്യം വരെ വായിച്ചത് ഉദത്യൻ വായിക്കുന്നു. പരശുരാമൻ വരെ പറഞ്ഞു. ഇനി ഉദധ്യനെ പറ്റി വായിക്കണം. ഉദത്യം വരെ വായിച്ചു നമ്മളല്ലേ? മേധാതിഥി തൊട്ട് വായിക്കും. അതെ, ഉദത്യൻ ഹരേ കൃഷ്ണ. പുരാതന കാലത്തെ ഒരു വൃദ്ധനായ മുനി, സ്വർഗാധിപതിയായ ദേവേന്ദ്ര സദസ്സിലെ ഒരംഗം, വനത്തിൽ ശകുന്തളയെ വളർത്തിയ കണ്ണു മഹർഷി ഇദ്ദേഹത്തിന്റെ പുത്രനായിരുന്നു. വാനപ്രസ്ഥാശ്രമ നിയമങ്ങളെ കർശനമായി പാലിക്കുകയാൽ ഇദ്ദേഹം സ്വർഗലോകത്തേക്ക് ഉയർത്തപ്പെട്ടു. അപ്പൊ അടുത്ത ആരെ കുറിച്ചാ പറയണത്? മേധാതിഥി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് പുരാതന കാലത്ത് ഒരു വൃദ്ധനായിട്ടുള്ള ഒരു മുനിയായിരുന്നു. സ്വർഗാധിപതിയായിട്ടുള്ള ദേവേന്ദ്രന്റെ സദസ്സിലെ ഒരു അംഗവും പിന്നെ ശകുന്തളയെ വളർത്തിയ കണ്ണ മഹർഷി ഇദ്ദേഹത്തിന്റെ പുത്രനുമായിരുന്നു. അപ്പൊ അദ്ദേഹം കണ്ണ മഹർഷിയുടെ പിതാവാണ്. പിന്നെ വാനപ്രസ്ഥാശ്രമത്തിലെ നിയമങ്ങളൊക്കെ കർശനമായിട്ട് പാലിച്ചത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ ദേവലൻ നാരദ മുനിയെയും വ്യാസദേവനെയും പോലുള്ള ഒരു മഹാപ്രമാണികനായിരുന്നു ആര്? ദേവലൻ. അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ച ഭഗവത്ഗീതയിൽ പരാമർശിച്ചിരിക്കുന്ന മഹാപ്രമാണികരുടെ പട്ടികയിൽ ഇദ്ദേഹത്തിന്റെ ശ്രേഷ്ഠ നാമവുമുണ്ട്. പാണ്ഡവരുടെ കുലഗുരുവായ ധൗമ്യ മഹർഷിയുടെ ജ്യേഷ്ഠനായ ഇദ്ദേഹം കുരുക്ഷേത്ര യുദ്ധാനന്തരം മഹാരാജാവ് യുധിഷ്ഠിരനെ സന്ദർശിച്ചു. ക്ഷത്രിയരെ പോലെ സ്വയംവരം നടത്തി ഇഷ്ടമുള്ള വരനെ തെരഞ്ഞെടുക്കാൻ ഇദ്ദേഹം സ്വന്തം പുത്രിയെ അനുവദിച്ചു. ആ സ്വയംവര പന്തലിൽ യുവാക്കളായ എല്ലാ ഋഷിപുത്രന്മാരെയും ഇദ്ദേഹം ക്ഷണിച്ചു. ചിലരുടെ അഭിപ്രായത്തിൽ ഇദ്ദേഹം അസിത ദേവലൻ എന്ന മഹർഷിയല്ല. ചിലരുടെ അഭിപ്രായത്തിൽ ഇദ്ദേഹം അസിത ദേവലൻ എന്ന മഹർഷിയല്ല. അപ്പൊ ഈ അദ്ദേഹം ദേവലൻ എന്ന് പറഞ്ഞാല് നാരദമുനിയെ പോലെ വ്യാസദേവനെ പോലുള്ള ഒരു മഹാപ്രാമാണികനാണ് ആര്? ദേവലനും. അർജുനൻ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിച്ചെന്ന് ഭഗവത്ഗീതയിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പൊ അതിൽ പറയുന്നുണ്ട് അസിതൻ, ദേവലൻ ഇവര് പറഞ്ഞിട്ടുണ്ട്. പ്രാമാണികന്മാരുടെ പട്ടികയില് ആരുടെ പേരുണ്ട്? ഈ ദേവലന്റെ പേരും പറയുന്നുണ്ട്. പാണ്ഡവരുടെ കുലഗുരുവായിട്ടുള്ള ധൗമ്യ മഹർഷിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള ഇദ്ദേഹം, ധൗമ്യ മഹർഷിയുടെ ജ്യേഷ്ഠനാണ് ആര്? ദേവലൻ. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം മഹാരാജാവ് യുധിഷ്ഠിരനെ സന്ദർശിച്ചു. ക്ഷത്രിയരെ പോലെ തന്നെ സ്വയംവരം നടത്തി ഇഷ്ടമുള്ള വരനെ തിരഞ്ഞെടുക്കാനായിട്ട് സ്വന്തം പുത്രിയെ അനുവദിച്ചു. ആ സ്വയംവര പന്തലിലെ യുവാക്കളായിട്ടുള്ള കുറെ ഋഷിപുത്രന്മാരെ ഇദ്ദേഹം ക്ഷണിച്ചു. അപ്പൊ ചിലരുടെ അഭിപ്രായത്തിൽ ഇദ്ദേഹം അസിത ദേവലൻ എന്ന മഹർഷിയല്ല എന്ന് പറയുന്നു. അടുത്തത് ഭാരദ്വാജൻ.
ഇതും 9-ാമത്തെ അധ്യായത്തില് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഗൗതമൻ പ്രപഞ്ചത്തിലെ 7 മഹാമുനിമാരിൽ, അതായത് സപ്തർഷിമാരിലെ ഒരുവനാണ് ആര്? ഗൗതമ മഹർഷി. ശരദ്വാൻ ഗൗതമൻ ഇദ്ദേഹത്തിന്റെ പുത്രന്മാരിൽ ഒരുവനായിരുന്നു. ഇന്ന് ഗൗതമ ഗോത്രത്തിലുള്ളവരെല്ലാം തന്നെ ഇദ്ദേഹത്തിന്റെ കുലത്തിലെ അനന്തരഗാമികളോ ശിഷ്യ പരമ്പരയിലുള്ളവരോ ആകുന്നു. ഗൗതമ ഗോത്രരെന്ന് അഭിമാനിക്കുന്ന ബ്രാഹ്മണർ സാമാന്യന ആ വംശത്തിലെ അനന്തരഗാമികളും ഗൗതമ ഗോത്രർ എന്ന് ഉറ്റം കൊള്ളുന്ന ക്ഷത്രിയരും വൈശ്യരും ഇദ്ദേഹത്തിന്റെ ശിഷ്യ പരമ്പരയിൽ വരുന്നവരുമാകുന്നു. ഇവിടെ ഗൗതമൻ എന്ന് പറഞ്ഞത് മഹാമുനിമാരിൽ സപ്തർഷിമാരിൽ ഒരുവനാണ്. ശരദ്വാൻ ഗൗതമൻ ഇദ്ദേഹത്തിന്റെ പുത്രന്മാരിൽ ഒരുവനായിരുന്നു. ഇന്ന് ഗൗതമ ഗോത്രത്തിലുള്ളവരെല്ലാം തന്നെ ഇദ്ദേഹത്തിന്റെ കുലത്തിലെ അനന്തരഗാമികളോ അല്ലെങ്കിൽ ശിഷ്യ പരമ്പരയിലുള്ളവരാണ്. അപ്പൊ ഗൗതമ ഗോത്രർ എന്ന് അഭിമാനിക്കുന്ന ബ്രാഹ്മണര് ഇദ്ദേഹത്തിന്റെ വംശത്തിലുള്ള അനന്തരഗാമികളും ഗൗതമ ഗോത്ര എന്ന് ഊറ്റം കൊള്ളുന്ന ക്ഷത്രിയരും വൈശ്യരും ഇദ്ദേഹത്തിന്റെ ശിഷ്യ പരമ്പരയിൽ വരുന്നവരും ആണ്. അഥവാ ശിഷ്യശ്രേണിയിൽ ഉൾപ്പെടുന്നവരുമാകുന്നു. ശാപനിമിത്തം ശിലയായി മാറിയ വിശ്രുതയായ അഹല്യയുടെ ഭർത്താവായിരുന്നു ഇദ്ദേഹം. അപ്പോ ഇദ്ദേഹം ആരായിരുന്നു? അഹല്യയുടെ, ഗൗതമൻ അഹല്യയുടെ ഭർത്താവായിരുന്നു. സ്വർഗദേവനായ ഇന്ദ്രൻ അഹല്യയുടെ സൗന്ദര്യത്തിൽ മോഹിതനായി ഗൗതമ മുനിയായി കപടവേഷം ധരിച്ച് അഹല്യയുമായി സംഗമിക്കാൻ ശ്രമിച്ചു. അഹല്യ തന്നെ വഞ്ചിച്ചുവെന്ന് തെറ്റിദ്ധരിച്ച ഗൗതമ മുനി ശിലയായി തീരട്ടെ എന്ന് സ്വപത്നിയായ അഹല്യയെ ശപിച്ചു. പിന്നീട് അഹല്യയുടെ നിരപരാധിത്വം മനസ്സിലാക്കിയ ഗൗതമ മുനി ശ്രീരാമചന്ദ്ര അവതാരത്തിൽ ഭഗവാന്റെ പാദസ്പർശമേറ്റ് ശാപമോക്ഷം ലഭിക്കുമെന്ന് അഹല്യയെ അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പാദസ്പർശത്താൽ അഹല്യയ്ക്ക് ശാപമോക്ഷം ലഭിച്ചു, അഥവാ പൂർവ്വരൂപം തിരിച്ചു കിട്ടി. കുരുക്ഷേത്ര യുദ്ധത്തിലെ മഹായോദ്ധാക്കളിൽ ഒരാളായ കൃപാചാര്യരുടെ പിതാമഹനായിരുന്നു ഗൗതമുനി. ഇവിടെ കുരുക്ഷേത്ര യുദ്ധത്തിലെ മഹായോദ്ധാക്കളിൽ ഒരാളായിട്ടുള്ള കൃപാചാര്യരുടെ പിതാമഹനും കൂടിയായിരുന്നു ഗൗതമ മുനി. അപ്പൊ ഗൗതമ മുനി അഹല്യയുടെ ഭർത്താവുമായിരുന്നു. അപ്പൊ അഹല്യക്ക് ശാപം കൊടുത്തു. അഹല്യ തന്നെ വഞ്ചിച്ചു എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ബുക്കിലില്ല അതൊന്നും. ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പദസ്പർശത്താൽ മോക്ഷം കിട്ടി എന്നുള്ളതൊന്നും ബുക്കിലില്ല. ഓക്കെ മാതാജി, സാറില്ല. ഹരേ കൃഷ്ണ. അപ്പോ ശിലയായി തീരട്ടെ എന്ന് അഹല്യയെ ശപിച്ചു. പിന്നീട് അഹല്യയുടെ നിരപരാധിത്വം മനസ്സിലായപ്പോ ഗൗതമ മുനി എന്ത് ശാപമോക്ഷം കൊടുത്തു? ശ്രീരാമചന്ദ്രന്റെ അവതാരത്തില് ഭഗവാന്റെ പാദസ്പർശനമേറ്റ് ശാപമോക്ഷം ലഭിക്കുമെന്നും അനുഗ്രഹിച്ചു. പിന്നീട് അഹല്യക്ക് ശാപമോക്ഷം ലഭിച്ചു, പൂർവ്വരൂപം തിരിച്ചു കിട്ടി. പിന്നെ ഇവിടെ പറഞ്ഞത് കുരുക്ഷേത്ര യുദ്ധത്തിലെ മഹായോദ്ധാക്കളിൽ ഒരാളായ കൃപാചാര്യരുടെ പിതാമഹനും കൂടിയായിരുന്നു ഗൗതമ മഹർഷി. മൈത്രേയൻ പുരാതന കാലത്തെ മഹാനായ ഒരു ഋഷിയാണ് മൈത്രേയൻ. ഇദ്ദേഹം വിതുരരുടെ ആത്മീയ ഗുരുവും ഒരു മതപ്രമാണികനുമായിരുന്നു ആര്? മൈത്രേയ മഹർഷി. പാണ്ഡവരുമായി നല്ല ബന്ധം പുലർത്തണമെന്ന് ഇദ്ദേഹം ധൃതരാഷ്ട്ര ഉപദേശിച്ചു. ദുര്യോധനൻ ഇതിന് വിസമ്മതിക്കുകയാൽ ഇദ്ദേഹം ദുര്യോധനനെ ശപിച്ചു. വ്യാസദേവനെ സന്ദർശിച്ച് അദ്ദേഹവുമായി ധർമ്മോപദേശങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. അപ്പൊ മൈത്രേയ മഹർഷി പുരാതന കാലത്ത് മഹാനായിട്ടുള്ള ഋഷിയായിരുന്നു, വിതുരരുടെ ആത്മീയ ഗുരുവുമായിരുന്നു ആര്? പിന്നെ അതുപോലെ തന്നെ മതപ്രമാണികനുമായിരുന്നു മൈത്രേയൻ. പാണ്ഡവരുമായിട്ട് നല്ല ബന്ധം പുലർത്തണമെന്ന് ധൃതരാഷ്ട്രർ ഉപദേശിച്ചു. അപ്പൊ അതിന് ദുര്യോധനൻ വിസമ്മതിച്ചത് കൊണ്ട് തന്നെ ഇദ്ദേഹം ദുര്യോധനനെ ശപിക്കുകയും ചെയ്തു. വ്യാസദേവനെ സന്ദർശിച്ച ഇദ്ദേഹം അദ്ദേഹവുമായി ധർമ്മോപദേശങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ശ്ലോകം 11. അന്യേച്ച ദേവർഷി ബ്രഹ്മർഷി വര്യ രാജർഷി വര്യ അരുണാദയശ്ച നാനാർഷയ പ്രവരാൻ സമേത അഭ്യർച്ച്യ രാജശിരസാ വവന്ദേ. അന്യേച്ച ദേവർഷി ബ്രഹ്മർഷി വര്യ രാജർഷി വര്യ അരുണാദയശ്ച നാനാർഷയ പ്രവരാൻ സമേതാൻ അഭ്യർച്ച്യ രാജശിരസാ വവന്ദേ. ചൊല്ലിക്കോളൂ.
ശിരസാവ വന്ദേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അന്യേ മറ്റനേകരും ച ദേവർഷി ദേവന്മാരിൽ ഋഷി, ബ്രഹ്മർഷി ബ്രാഹ്മണന്മാരിൽ ഋഷിയായ വര്യ ഉത്തുംഗരായ രാജർഷി വര്യ ഉത്തുംഗരായ രാജാക്കന്മാർ, അതായത് രാജാക്കന്മാര് ഋഷിയായ ഉത്തുംഗൻ, അരുണ ആദയ രാജർഷിമാരുടെ സവിശേഷമായ പദവി, നാന മറ്റു നിരവധി പേരും, ആർഷേയ പ്രവരാൻ ഋഷികുലത്തിലെ പ്രമുഖർ, സമേതാൻ ഒത്തുചേർന്നു, അഭ്യർച്ച ആരാധിച്ച്, രാജ സാമ്രാട്ട്, ശിരസ് വണങ്ങി, വവന്ദേ സ്വാഗതം ചെയ്തു. വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: മറ്റനേകം ദേവർഷികളും നിരവധി ബ്രാഹ്മർഷികളും രാജർഷിമാരും അരുണാദയന്മാരും, അതായത് രാജർഷിമാരുടെ സവിശേഷ പദവിയുള്ളവര്, വിവിധ രാജവംശത്തിലെ കുലഗുരുക്കന്മാരും അവിടെ സന്നിഹിതരായിരുന്നു. അവരെല്ലാം ഒരുമിച്ച് പരീക്ഷിത്ത് ചക്രവർത്തിയെ സന്ദർശിക്കാൻ എത്തിയപ്പോൾ അദ്ദേഹം എല്ലാവരെയും ശിരസ് കുരിച്ച് ഉപചാരപൂർവ്വം സ്വീകരിച്ചു. അപ്പൊ അവിടെ എന്താ പറഞ്ഞ, പിന്നെ ഇവരെ കൂടാതെ മറ്റനേകം ദേവർഷികൾ ഉണ്ടായിരുന്നു, നിരവധി ബ്രഹ്മർഷികൾ ഉണ്ടായിരുന്നു, രാജർഷിമാരുണ്ടായിരുന്നു, അരുണാദയന്മാരുണ്ടായിരുന്നു. അപ്പൊ രാജർഷിമാരിൽ ഒരു പ്രത്യേക പദവിയുള്ളവരെയാണ് അരുണാദയന്മാരെന്ന് പറയുന്നത്. അവരും ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, വിവിധ രാജവംശത്തിലെ കുലഗുരുക്കന്മാരും അവിടെ സന്നിഹിതരായിരുന്നു. അപ്പൊ ഇവരെല്ലാം ഒരുമിച്ച് പരീക്ഷിത് മഹാരാജാവ് എന്ത് ചെയ്തു? ഈ മഹാരാജാവിനെ സന്ദർശിക്കാൻ എത്തി ഇവരെ ശിരസ് കുനിച്ചുകൊണ്ട് ഉപചാരപൂർവ്വം ഇവരെ സ്വീകരിച്ചു. ഭാവാർത്ഥം ശീലപ്രഭുപാദിക്ക് ജയ്. ശ്രേഷ്ഠരായ വ്യക്തികളെ ശിരസ് കുനിച്ച് വണങ്ങി ബഹുമാനം പ്രകടിപ്പിക്കുന്നത് ഉത്കൃഷ്ടമായ ഉപചാരമാകുന്നു. അത് ബഹുമാന്യനായ വ്യക്തിയുടെ ഹൃദയത്തിൽ പ്രണമിക്കുന്ന വ്യക്തിയോട് പ്രീത്യർത്ഥമായി പ്രവർത്തിക്കുന്നതിനുള്ള ധാർമ്മിക ബാധ്യത വരുത്തുന്നു. ഈ ലഘു പ്രക്രിയയാൽ ഒരു മഹാ അപരാധിക്ക് പോലും മാപ്പ് ലഭിക്കുന്നു. എല്ലാ ഋഷിമാരും രാജാക്കന്മാരും പരീക്ഷിത് മഹാരാജാവിനെ ആദരിക്കുന്നുവെങ്കിൽ തന്നെയും എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാനായി അഥവാ മാപ്പ് ലഭിക്കാനായി അദ്ദേഹം ആ വിനീത രീതിയിലുള്ള ഉപചാരങ്ങൾ സകല ഉന്നത വ്യക്തികളെയും സ്നേഹാദരങ്ങളോടെ സ്വീകരിച്ചു. ഉപചാരത്താൽ സകല ഉന്നത വ്യക്തികളെയും സ്നേഹാദരങ്ങളോടെ സ്വീകരിച്ചു. സാമാന്യന മരണത്തിന് മുമ്പ് എല്ലാ പാപങ്ങളിൽ നിന്നും മാപ്പ് ലഭിച്ച് വിമുക്തനാകാൻ വിവേകമുള്ള ഏവരും ജീവിതാന്ത്യ ഘട്ടത്തിൽ ഈ വിനീത രീതി സ്വീകരിക്കേണ്ടതാകുന്നു. ഈ വിധം ഭഗവാനിലേക്ക്, അതായത് പരമപുരുഷനിലേക്ക്, ഭവനത്തിലേക്ക് മടങ്ങിപ്പോകാനായി ഏവരുടെയും സന്മനോഭാവം പരീക്ഷിത് മഹാരാജാവ് സവിനയം യാചിച്ചു. അപ്പൊ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികളെ ശിരസ് കുനിച്ച് വണങ്ങി ബഹുമാനം പ്രകടിപ്പിക്കുന്നത് ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ഉപചാരമാണ്. അത് ബഹുമാന്യനായ വ്യക്തിയുടെ ഹൃദയത്തിൽ പ്രണമിക്കുന്ന വ്യക്തിയോട് പ്രീത്യർത്ഥമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ധാർമ്മിക ബാധ്യത വരുത്തും. അപ്പൊ നമ്മൾ ശിരസ് കുനിച്ച് വണങ്ങി ബഹുമാനം പ്രകടിപ്പിക്കാന്ന് വെച്ചത് അത് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഉപചാരമായിട്ട് പറയണത്. അത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ആ വ്യക്തിയോട് പ്രീത്യർത്ഥമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ധാർമ്മിക ബാധ്യത നമുക്ക് വരും. ഈ ലഘു പ്രക്രിയയാൽ ഈ ഒരു മഹാ അപരാധിക്ക് പോലും മാപ്പ് ലഭിക്കുന്നു. ഇത് പറയുമ്പോ ചെറിയൊരു പ്രക്രിയ ആണെങ്കിൽ ഇതുകൊണ്ട് എന്താ പറയണത്? മഹാ അപരാധിക്ക് പോലും മാപ്പ് ലഭിക്കുന്നു. എല്ലാ ഋഷിമാരും രാജാക്കന്മാരും പരീക്ഷിത് മഹാരാജാവിനെ ആദരിക്കുന്നുവെങ്കിൽ തന്നെയും എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാനായി അഥവാ മാപ്പ് ലഭിക്കാനായി അദ്ദേഹം ആ വിനീത രീതിയിലുള്ള ഉപചാരത്താൽ സകല ഉന്നത വ്യക്തികളെയും സ്നേഹാദരങ്ങളോടെ സ്വീകരിച്ചു. സാമാന്യന മരണത്തിന് മുമ്പ് എല്ലാ പാപങ്ങളിൽ നിന്നും മാപ്പ് ലഭിച്ച് വിമുക്തനാകാൻ വിവേകമുള്ള ഏവരും ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തില് ഈ വിനീത രീതി സ്വീകരിക്കേണ്ടതാണ്. ഈ വിധം ഭഗവാനിലേക്ക് മടങ്ങി പോകാനായിട്ട് ഏവരുടെയും സന്മനോഭാവം പരീക്ഷിത് മഹാരാജാവ് സവിനയം യാചിച്ചു. അപ്പൊ ആ വിധത്തില് ഭഗവാനിലേക്ക് മടങ്ങി പോകാനായിട്ട് എല്ലാവരുടെയും ആ ഒരു മനോഭാവം പരീക്ഷിത് മഹാരാജാവ് എല്ലാവരാലും യാചിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 12. ഓം നമോ ഭഗവതേ വാസുദേവായ. സുഖോപവിഷ്ടേഷു ഭൂയഃ കൃത പ്രണാമാ സ്വചീകീർഷിതം യത് വിജ്ഞാപയാമാസ വിവിക്തചേത ഉപസ്ഥിതോ ഗൃഹീതപാണിഃ. സുഖോപവിഷ്ടേഷു ഭൂയഃ കൃത പ്രണാമാ
കീർഷിതം യത് വിജ്ഞാപയാമാസ വിവിക്തചേത ഉപസ്ഥിതോഗ്രേ ഗൃഹീതപാണി. ചൊല്ലിക്കോളൂ. സുഖമായി. ഉപവിഷ്ടേഷു എല്ലാവരും ആസനസ്ഥരായിക്കൊണ്ട്. അഥ അനന്തരം തേഷു അവർക്ക്, അതായത് സന്ദർശകർക്ക്, ഭൂയ വീണ്ടും, പ്രണമിച്ച ശേഷം, സ്വയം, ചികീർഷിതം ഉപവാസ തീരുമാനം, യത് ആര്, വിജ്ഞാപയാം ആസ സ്വയം സമർപ്പണം ചെയ്തു, വിവിക്തചേതഃ ലൗകിക കാര്യങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ചവൻ, ഉപസ്ഥിതനായി, അഗ്രേ അവരുടെ മുന്നിൽ, അഭിഗ്രഹീത പാണി കൂപ്പുകൈകളോടെ, സവിനയം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: എല്ലാ ഋഷിമാരും മറ്റുള്ളവരും സൗകര്യപ്രദമായി ഉപവിഷ്ടരായ ശേഷം രാജാവ് അവരുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് കൂപ്പുകൈകളോടെ മരണം വരെ ഉപവസിക്കാനുള്ള തന്റെ തീരുമാനം സവിനയം അറിയിച്ചു. അപ്പോ എല്ലാ ഋഷിമാരും എല്ലാവരും എന്താണ്, അവരവർക്ക് പറ്റിയ ഒരു ഇരിപ്പിടത്തിൽ സൗകര്യമായിട്ട് ഇരുന്ന ശേഷം രാജാവ് അവരുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കൂപ്പുകൈകളോടെ മരണം വരെ താൻ ഉപവസിക്കാൻ തീരുമാനിച്ചു എന്നുള്ള കാര്യം അവരെ അറിയിച്ചു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗംഗാ തീരത്ത് മരണസമയം വരെ ഉപവസിക്കാൻ രാജാവ് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നുവെങ്കിലും അവിടെ സന്നിഹിതരായിരുന്ന മഹാപ്രമാണികരുടെ അഭിപ്രായം അറിയാൻ വേണ്ടി അദ്ദേഹം തന്റെ തീരുമാനം അവരെ സവിനയം അറിയിച്ചു. ഏത് തീരുമാനമായാലും അത് എത്ര തന്നെ പ്രധാനപ്പെട്ടതായാലും അഥവാ ഗൗരവ ഫലങ്ങൾ ഉളവാക്കുന്നതായാലും ഏതാനും പ്രമാണികർ മുഖേന അത് ശരിയെന്ന് ഉറപ്പുവരുത്തണം. അപ്രകാരം ചെയ്യുന്ന പക്ഷം അത് തീരുമാനത്തെ കുറ്റമറ്റതാക്കി തീർക്കുന്നു. അക്കാലത്ത് രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരികളെല്ലാം നിരുത്തരവാദികളായ ഏകാധിപതികളായിരുന്നില്ലെന്ന് ഇത് അർത്ഥമാക്കുന്നു. അവർ വേദാനുശാസനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഋഷിമാരുടെയും സന്യാസിമാരുടെയും ആധികാരികമായ തീരുമാനങ്ങളെ സനിഷ്കർഷം പിന്തുടർന്നു പോന്നിരുന്നു. പരീക്ഷിത് മഹാരാജാവ് ഒരു ഉത്തമ രാജാവാകയാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്ത്യദിനങ്ങളിൽ പോലും പ്രമാണികരുടെ വിദഗ്ധോപദേശം സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്തു. ഇവിടെ ഗംഗാതീരത്ത് മരണം വരെ ഉപവസിക്കാനായിട്ട് രാജാവ് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. പക്ഷെ എങ്കിൽ തന്നെയും അദ്ദേഹം അവിടെ സന്നിഹിതനായിരുന്ന പ്രമാണികരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം തന്റെ തീരുമാനം വിനയത്തോടു കൂടി അവരെ അറിയിച്ചു. അപ്പൊ ഏത് തീരുമാനമായാലും അത് എത്ര തന്നെ പ്രധാനപ്പെട്ടതായാലും അല്ലെങ്കിൽ ഗൗരവഫലങ്ങൾ ഉളവാക്കുന്നതായാലും ശരി, ഏതാനും പ്രമാണികർ മുഖേന അത് ശരിയെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം അപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ ആ തീരുമാനം എങ്ങനെയായിട്ട് മാറും? കുറ്റമറ്റതായിട്ട് മാറും. അപ്പൊ അക്കാലത്ത് രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരികളെല്ലാം നിരുത്തരവാദികളായിട്ടുള്ള ഏകാധിപതികളായിരുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അവര് വേദാനുശാസനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഋഷിമാരുടെയും സന്യാസിമാരുടെയും ആധികാരികമായ തീരുമാനങ്ങളെ അവര് അനുസരിച്ചു പോന്നിരുന്നു. പരീക്ഷിത് മഹാരാജാവും ഒരു ഉത്തമ രാജാവായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്ത്യദിനങ്ങളില് ഇത്തരത്തില് പ്രാമാണികരായിട്ടുള്ളവരുടെ വിദഗ്ധ ഉപദേശം അദ്ദേഹം സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്തു. പരീക്ഷിത് മഹാരാജാവ് പറയാണ്, രാജോവാച അഹോ വയം ധന്യതമാ നൃപാണാം മഹത്തമാനുഗ്രഹണീയ ശീലഃ രാജ്യം കുലം ബ്രഹ്മണപാദ ശൗചാത് ദുരാത് വിസൃഷ്ടം ബത ഗാർഹ്യ കർമ്മ. രാജോവാച അഹോ വയം ധന്യതമാ നൃപാണാം
ഗ്രഹണീയശീലഃ രാജ്ഞം കുലം ബ്രാഹ്മണപാദ ശൗചാത് ദൂരാത് വിസൃഷ്ടം ബദഗർഹ്യ കർമ്മ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അഹോ രാജോവാച അഹോ വയം അനുഗ്രഹണീയശീല ബ്രാഹ്മണപാദശൗചാത് ഗ്രഹണീയശീല കുലം വയം ദക്ഷിണാ നൃപാണാം ഗ്രഹണീയശീല രാജ്ഞാകുലം ബ്രാഹ്മണപാദശൗചാത് ദൂരാത് വിസൃഷ്ടം ബദഗർഹ്യ കർമ്മ. കൃഷ്ണ. രാജ ഉവാച. ഭാഗ്യവാനായ രാജാവ് പറഞ്ഞു, അഹോ അഹോ വയം നാം ധന്യതമ അത്യന്തം കൃതജ്ഞതയോടെ നൃപാണാം എല്ലാ രാജാക്കന്മാരോടും മഹത്തമ ശ്രേഷ്ഠരായ ആത്മാക്കളോടും അതായത് മഹത്തുക്കളോടും അനുഗ്രഹണീയ ശീല പ്രീതി നേടാൻ ശിക്ഷണം ലഭിച്ച രാജ്ഞ രാജകീയമായ കുലങ്ങൾ ബ്രാഹ്മണരുടെ പാദങ്ങൾ ശൗചാത് വൃത്തിയാക്കിയ ശേഷമുള്ള ഉച്ഛിഷ്ടം വിദൂരത്തിൽ വിസൃഷ്ടം എപ്പോഴും ഉപേക്ഷിച്ചു പോകുന്നു ബദ്ധ കാരണമായി ഗർഹണീയമായ കർമ്മ പ്രവൃത്തിയിൽ വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാഭാഗനായ രാജാവ് ഇപ്രകാരം പറഞ്ഞു, നാം നിശ്ചയമായും അനുഗ്രഹണീയ ശീലരായ എല്ലാ രാജാക്കന്മാരെക്കാളും അതായത് ശ്രേഷ്ഠരായിട്ടുള്ള ആത്മാക്കളുടെ പ്രീതി സമ്പാദിക്കാൻ ശിക്ഷണം ലഭിച്ച എല്ലാ രാജാക്കന്മാരെക്കാളും അത്യന്തം കൃതജ്ഞാഭരിതനാണ്. സാമാന്യേന നിങ്ങൾ ഋഷിമാരും സന്യാസികളും രാജ്യത്വത്തെ ഉച്ഛിഷ്ടമായി കരുതി നിരസിക്കുകയും ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞത് മഹാഭാഗനായിട്ടുള്ള രാജാവ് പറയാണ്, നാം നിശ്ചയമായിട്ടും എങ്ങനെയാണ് അനുഗ്രഹണീയ ശീലരായിട്ടുള്ള എല്ലാ രാജാക്കന്മാരെക്കാളും അത്യന്തം കൃതജ്ഞാഭരിതനാണ് ഞാൻ. കാരണം സാമാന്യന നിങ്ങൾ ഇവിടെ പറയുന്നത് ഋഷിമാരെ സന്യാസികളാണ് ഉദ്ദേശിക്കുന്നത്. രാജ്യത്വത്തെ ഉച്ഛിഷ്ടമായി കരുതി നിരസിക്കുകയും ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ധർമാനുശാസനകൾ പ്രകാരം മലം, മൂത്രം, മലിനജലം മുതലായവ ദൂരെ ഉപേക്ഷിക്കണം. നവീന സംസ്കാരത്തിൽ ഗൃഹത്തോടനുബന്ധിച്ചുള്ള കക്കൂസും കുളിമുറിയും സൗകര്യപ്രദമായ സുഖ സൗകര്യങ്ങളാണെങ്കിലും അവയൊക്കെ വസിക്കുന്ന ഭവനത്തിൽ നിന്നും ദൂരെ സ്ഥാപിക്കണമെന്ന് അനുശാസിച്ചിരിക്കുന്നു. പരമപുരുഷനിലേക്ക് ക്രമമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നവർക്കായി രാജ്യത്വവുമായി ബന്ധപ്പെടുത്തി ഈ ദൃഷ്ടാന്തം ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നു. പരമപുരുഷനിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നവർ സമ്പന്നരുമായി അഥവാ രാജകീയ ഗണങ്ങളുമായി ഉറ്റബന്ധം സ്ഥാപിക്കുന്നത് ആത്മഹത്യയേക്കാൾ പരിതാപകരമാണെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നു. സാധാരണയായി ഭഗവത് സൃഷ്ടിയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ അതിരേകമായി അനുരക്തരായ വ്യക്തികളോട് അതീന്ദ്രിയവാദികൾ സഹവസിക്കുകയില്ല. മനോഹരമായ ഈ ലൗകിക ലോകം യഥാർത്ഥത്തിൽ ഛായാത്മകമായ പ്രതിഫലനമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ഉത്കൃഷ്ടമായ ജ്ഞാനത്തിലൂടെ അതീന്ദ്രിയവാദി ഗ്രഹിക്കുന്നു. ആകയാൽ രാജകീയ സമ്പത്തിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റെന്തെങ്കിലുമോ അവർ ഒട്ടും ആകർഷിതരാകുന്നില്ല. ഇവിടെ പറയുന്നത് ധർമാനുശാസനകൾ പ്രകാരം എന്താ പറയുന്നത്? മലമൂത്ര മലിനജലം തുടങ്ങിയവ ദൂരെ ഉപേക്ഷിക്കണം എന്നാ പറയുന്നത്. അപ്പോ നമ്മള് നവീന സംസ്കാരത്തിൽ നമുക്കറിയാം ഗൃഹത്തോടനുബന്ധിച്ചുള്ള കക്കൂസും കുളിമുറിയും സൗകര്യപ്രദമായിട്ടുള്ള സുഖ സൗകര്യങ്ങളാണെങ്കിലും അതൊക്കെ വസിക്കുന്ന ഭവനത്തിൽ നിന്ന് ദൂരെ സ്ഥാപിക്കണം എന്നാണ് പറയുന്നത്. പരമപുരുഷനിലേക്ക് ക്രമമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നവർക്കായിട്ട് രാജ്യത്വമായി ബന്ധപ്പെടുത്തിയിട്ട് ഈ ദൃഷ്ടാന്തം ഇവിടെ പറയാണ്. പരമപുരുഷനിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നവര് സമ്പന്നരുമായിട്ട് അല്ലെങ്കിൽ രാജകീയ ഗണങ്ങളുള്ളവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത് ആത്മഹത്യയേക്കാൾ പരിതാപകരമാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. സാധാരണയായിട്ട് ഭഗവത് സൃഷ്ടിയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ അതിരേകമായി അനുരക്തരായ വ്യക്തികളോട് അതീന്ദ്രിയവാദികൾ സഹവസിക്കുന്നില്ല.
മനോഹരമായി ലൗകിക ലോകം യഥാർത്ഥത്തിൽ, അതായത് ദൈവരാജ്യത്തിന്റെ ഭഗവത് ധാമത്തിന്റെ ഛായാത്മകമായ പ്രതിഫലനമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ആർക്ക് മനസ്സിലാകും? ആ സാക്ഷാത്കാരം നേടിയിട്ടുള്ള അതീന്ദ്രിയവാദികള് മനസ്സിലാക്കുന്നു. ആകയാൽ രാജകീയ സമ്പത്തിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റെന്തെങ്കിലുമോ അവരൊട്ടും ആകർഷരാകുന്നില്ല. അപ്പൊ അവർക്ക് ഇത്തരത്തിലുള്ള കാര്യത്തിൽ ആകർഷണം ഉണ്ടാവില്ല. ആർക്ക്? അതീന്ദ്രിയവാദികൾക്ക്. എന്നാൽ പരീക്ഷിത്ത് മഹാരാജന്റെ കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമായിരുന്നു. പ്രത്യക്ഷത്തിൽ അനുഭവജ്ഞാനമില്ലാത്ത അവിവേകിയായ ബ്രാഹ്മണ ബാലനാൽ പരീക്ഷിത്ത് മഹാരാജാവ് 7 നാൾക്കകം സർപ്പദംശത്താൽ മരണപ്പെടുമെന്ന് ശപിക്കപ്പെട്ടുവെങ്കിലും യഥാർത്ഥത്തിൽ തന്നിലേക്ക് മടങ്ങി വരാൻ പരമപുരുഷനുള്ള ആഹ്വാനമായിരുന്നു അത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സ്ഥിതി വ്യത്യസ്തമാണ്. കാരണം ആ അവിവേകിയായിട്ടുള്ള ബ്രാഹ്മണ ബാലനാൽ പരീക്ഷിത്ത് മഹാരാജാവ് ശപിക്കപ്പെട്ടു. 7 നാൾക്കുള്ളില് 7 നാൾക്കകം സർപ്പ ദംശത്താൽ മരണപ്പെടുമെന്ന്. അപ്പോ അത് ഭഗവാനിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള പരീക്ഷിത്ത് മഹാരാജാവിനുള്ള ഒരു ആഹ്വാനമായിരുന്നു അത്. പരീക്ഷിത്ത് മഹാരാജാവ് മരണം വരെ ഉപവാസം അനുഷ്ഠിച്ച് പരമപുരുഷനിലേക്ക് മടങ്ങി പോകുന്നതിനാൽ മഹർഷിമാരും മഹായോഗികളും മറ്റ് അതീന്ദ്രിയവാദികളും അദ്ദേഹത്തെ സന്ദർശിക്കാൻ അത്യന്തം ഉത്സുകരായിരുന്നു. ആകയാൽ അവരെല്ലാം അവിടെ ഒത്തുചേർന്നു. പാണ്ഡവരുടെ ഭക്തിയുടെ സേവന നിമിത്തം അവിടെ സമ്മേളിച്ചിരുന്ന ശ്രേഷ്ഠരായ എല്ലാ ഋഷിമാരും അദ്ദേഹത്തിന്റെ പിതാമഹന്മാരായ പാണ്ഡവരോട് വളരെ കൃപയുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ പരീക്ഷിത്ത് മഹാരാജാവിന് കഴിഞ്ഞു. ആകയാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്തിമഘട്ടത്തിൽ ഋഷിമാർ അവിടെ സന്നിഹിതരായതിൽ പരീക്ഷിത്ത് മഹാരാജാവിന് അവരോട് അത്യന്തം കൃതജ്ഞത തോന്നി. അപ്പോൾ പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ, അത് പാണ്ഡവരെ കുറിച്ച് പറയാണ്. അപ്പോ അതെ, എല്ലാവരും ഒത്തുചേർന്നു. പാണ്ഡവരുടെ ഭക്തിയുടെ സേവന നിമിത്തം അവിടെ സമ്മേളിച്ചിരുന്ന ശ്രേഷ്ഠരായ എല്ലാ ഋഷിമാരും അദ്ദേഹത്തിന്റെ പിതാമഹന്മാരായിട്ടുള്ള പാണ്ഡവരോട് വളരെയധികം കൃപയുള്ളവരായിരുന്നു എന്ന് പരീക്ഷിത്ത് മഹാരാജാവിന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്തിമഘട്ടത്തിൽ ഋഷിമാർ അവിടെ സന്നിഹിതരായതിന് പരീക്ഷിത്ത് മഹാരാജാവിന് വളരെയധികം കൃതജ്ഞത ഇവരോടെല്ലാം തോന്നി. മാത്രമല്ല കാലധർമ്മം പ്രാപിച്ച അദ്ദേഹത്തിന്റെ പൂർവികരുടെ അല്ലെങ്കിൽ പിതാമഹന്മാരുടെ മഹത്വമാണ് ഇതിനെല്ലാം കാരണമെന്നും അദ്ദേഹത്തിന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ആകയാൽ അത്തരം മഹാഭക്തരുടെ അന്തരഗാമിയായി തീർന്നതിൽ അദ്ദേഹം വളരെയധികം അഭിമാനം തോന്നി. അതുകൊണ്ട് തന്നെ പരീക്ഷിത്ത് മഹാരാജാവിന് ഈ പാണ്ഡവരുടെ അനന്തരഗാമിയായിട്ട് തീർന്നതില് അദ്ദേഹത്തിന് വളരെയധികം അഭിമാനം തോന്നി. ഭഗവത് ഭക്തരുടെ അവിധമുള്ള അഭിമാനം നിശ്ചയമായും ഭൗതികമായ സമ്പൽ സമൃദ്ധിയായുള്ള ഉളവാകുന്ന പൊള്ളയായ അഭിമാന ഗർവിന് സമാനമല്ല. അപ്പൊ ഭക്തന്മാരുടെ ഇത്തരത്തിലുള്ള അഭിമാനം എന്തെല്ലാന്നാ പറയുന്നത്? സമ്പൽ സമൃദ്ധിയാൽ ഉളവാകുന്ന പൊള്ളയായിട്ടുള്ള അഭിമാന ഗർവിന് സമാനമല്ല. ഇതിൽ ആദ്യത്തേത് ഭക്തരുടെ അഭിമാനം യഥാർത്ഥ്യവും, അതേസമയം രണ്ടാമത്തേത് ഭൗതികമായിട്ടുള്ള ഗർവ് മിഥ്യയും വ്യർത്ഥവുമാകുന്നു. കാരണം ഭക്തന്മാർക്ക് എന്തറിയാം? ഈ ഭൗതിക ലോകത്തുള്ളത് മുഴുവൻ പൊള്ളയാണ്, അല്ലെങ്കിൽ അതൊന്നും ശാശ്വതമായിട്ടുള്ളതല്ല എന്നുള്ളത് ഭക്തന്മാർക്ക് അറിയുന്നത് കൊണ്ട് അവരുടെ അഭിമാനം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? യാഥാർത്ഥ്യത്തെ കുറിച്ചായിരിക്കും അവർ അഭിമാനിക്കുന്നത്. നേരെ മറിച്ച് ഭക്തന്മാരല്ലാത്തവർക്ക് എന്താണ്? ഇല്ലാത്ത ഒന്നിനെ കുറിച്ചാണ് അവരെന്ത് കാണിക്കുന്നത്? അഭിമാനം കാണിക്കുന്നത്. ഭൗതികമായ ഗർവ്. അതുകൊണ്ട് അത് മിഥ്യയും വ്യർത്ഥവുമാകുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. ശ്ലോകം 14. തസ്സൈവ ഹരേ കൃഷ്ണ. ശ്ലോകം 14. തസ്സൈവ മേഘസ്യ പരാവരേശോ വ്യാസക്ത ചിത്തസ്യ ഗൃഹേഷു ഭീഷണം നിർവേദമൂലോ ദ്വിജശാപരൂപോ യത്ര പ്രസക്തോ ഭയമാശു ദത്തേ. തസ്സൈവ മേഘസ്യ പരാവരേശോ വ്യാസക്ത ചിത്തസ്യ ഗൃഹേഷു ഭീഷണം നിർവേദമൂലോ ദ്വിജശാപരൂപോ യത്ര പ്രസക്തോ ഭയമാശു ദത്തേ. ചൊല്ലാം.
തസ്യ അദ്ദേഹത്തിന്റെ, ഏവ തീർച്ചയായും, മേ എന്റെ, അഖസ്യ പാപിയുടെ, പര അതീന്ദ്രിയമായ, അവര ലൗകികമായ, ഈശ നിയന്താവ് അതായത് പരമപുരുഷൻ, വ്യാസക്ത ആസക്തമായി, ചിത്തസ്യ മനസ്സ്, ഗൃഹേഷു കുടുംബ ബന്ധങ്ങളിൽ, അഭീഷണം എപ്പോഴും, നിർവേദമൂല നിസംഗതയുടെ പ്രഭവ കേന്ദ്രം, ദ്വിജശാപ ബ്രാഹ്മണ ശാപം, രൂപത്തിൽ, യത്ര അതിന്മേൽ, പ്രസക്ത ബാധിതനായവൻ, ഭയം ഭീതി, ആശു വളരെ പെട്ടെന്ന്, ദത്തേ സംഭവിച്ചു, വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭാതിക്ക് വിവർത്തനം ആത്മീയവും ഭൗതികവുമായ ലോകങ്ങളുടെ നിയന്താവായ പരമദിവ്യോത്തമ പുരുഷൻ ബ്രാഹ്മണ ശാപരൂപത്തിൽ നനച്ചിരിക്കാത്ത വേളയിൽ കൃപാപൂർവം എന്നെ പിടികൂടിയിരിക്കുന്നു. കുടുംബജീവിതത്തിൽ എനിക്കുണ്ടായിരുന്ന അധികരിച്ച ആസക്തിയിൽ നിന്ന് എന്നെ രക്ഷിക്കാനാണ് അദ്ദേഹം എന്റെ മുന്നിൽ ആ വിധം അവതരിച്ചത്. എങ്കിൽ മാത്രമേ എനിക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നിർഭയനായി സ്വയം വിമുക്തനാകാൻ കഴിയുകയുള്ളൂ. ഇവിടെ പറയുന്നത് എന്താണ്? ആത്മീയവും ഭൗതികവുമായ ലോകങ്ങളുടെ നിയന്താവായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ ബ്രാഹ്മണ ശാപത്തിന്റെ രൂപത്തില് നനച്ചിരിക്കാത്ത വേളയില് കൃപാപൂർവം എന്നെ പിടികൂടിയിരിക്കുന്നു എന്നാണ് രാജാവ് പറയുന്നത്. കുടുംബ ജീവിതത്തിൽ എനിക്കുണ്ടായ അധികരിച്ച ആസക്തിയിൽ നിന്ന് എന്നെ രക്ഷിക്കാനാണ് എന്റെ മുന്നിൽ ഇദ്ദേഹം ഇത്തരത്തിൽ അവതരിച്ചത്. അപ്പോ എനിക്ക് കുടുംബ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആസക്തി, അതിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ വിധത്തില് എന്റെ മുന്നിൽ അവതരിച്ചത്. എങ്കിൽ മാത്രമേ എനിക്ക് ഈ ഭൗതിക ലോകത്തു നിന്ന് നിർഭയനായിട്ട് സ്വയം വിമുക്തനാകാൻ കഴിയുള്ളൂ. അപ്പൊ എനിക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നിർഭയനായിട്ട് വിമുക്തനാകണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി ഭഗവാൻ ചെയ്താലേ സാധിക്കുള്ളൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് പരീക്ഷിത്ത് മഹാരാജാവ് മഹാഭക്തരായ പാണ്ഡവരുടെ കുലത്തിലാണ് ജനിച്ചതെങ്കിലും ഭഗവത് സംസർഗത്തിനു വേണ്ടി അതീന്ദ്രിയ ബന്ധം സ്ഥാപിക്കാൻ നിരപായമായി ശിക്ഷണം ചെയ്തു. എന്നിട്ടും ലൗകികമായ ഗൃഹജീവിതത്തിനുള്ള വശീകരണം അത്യന്തം ദൃഢമാണെന്ന് കണ്ടതിനാൽ ഭഗവത് ഇച്ഛയാൽ അദ്ദേഹത്തെ ലൗകികത്വത്തിൽ നിന്നും വിമുക്തനാക്കേണ്ടതുണ്ടായിരുന്നു, അഥവാ വിമുക്തനാക്കേണ്ടിയിരുന്നു. ഒരു സവിശേഷ ഭക്തന്റെ കാര്യത്തിൽ ഭഗവാൻ നേരിട്ട് നടപടിയെടുക്കുന്നു. പ്രപഞ്ചത്തിലെ ഉത്കൃഷ്ടരായ അതീന്ദ്രിയവാദികളുടെ സാന്നിധ്യത്തിൽ ഇത് മനസ്സിലാക്കാൻ പരീക്ഷിത്ത് മഹാരാജാവിന് കഴിഞ്ഞു. തന്റെ ഭക്തരോടൊപ്പമാണ് ഭഗവാൻ വസിക്കുന്നത്. ആകയാൽ മഹർഷിമാരുടെയും ശ്രേഷ്ഠരായ സന്യാസിമാരുടെയും സാന്നിധ്യം ഭഗവത് സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ രാജാവ് ഉത്തുംഗരായ ഋഷിമാരുടെ സാന്നിധ്യത്തെ പരമപുരുഷന്റെ പ്രീതിയുടെ അടയാളമായി കരുതി സ്വാഗതം ചെയ്തു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് മഹാഭക്തരായിട്ടുള്ള പാണ്ഡവരുടെ കുലത്തിലാണ് ജനിച്ചതെങ്കിലും ഭഗവത് സംസർഗത്തിന് വേണ്ടി അതീന്ദ്രിയ ബന്ധം സ്ഥാപിക്കാൻ നിരപായമായിട്ട് ശിക്ഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പരിശീലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട്. എന്നിട്ടും ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ടും ലൗകികമായ ഗൃഹജീവിതത്തിലുള്ള വശീകരണം അത്യന്തം ദൃഢമാണെന്ന് കണ്ടതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഇച്ഛയാൽ അദ്ദേഹത്തെ ഈ ലൗകികത്വത്തിൽ നിന്നും നിർമുക്തനാക്കേണ്ടതായിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടെ നിന്നും വിമുക്തനാക്കേണ്ടിയിരുന്നു. ഒരു സവിശേഷ ഭക്തന്റെ കാര്യത്തിൽ ഭഗവാൻ എന്ത് ചെയ്യാണ്? നേരിട്ട് നടപടിയെടുക്കാണ് അവിടെ ചെയ്യുന്നത്. പ്രപഞ്ചത്തിലെ ഉത്കൃഷ്ടരായ അതീന്ദ്രിയവാദികളുടെ സാന്നിധ്യത്തിൽ ഇത് മനസ്സിലാക്കാൻ പരീക്ഷിത്ത് മഹാരാജാവിന് കഴിഞ്ഞു. അപ്പോ ഈ കാര്യം മനസ്സിലാക്കാനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവിന് സാധിച്ചു. ഉത്കൃഷ്ടരായിട്ടുള്ള അതീന്ദ്രിയവാദികളുടെ സാന്നിധ്യത്തില് തന്റെ ഭക്തരോടൊപ്പമാണ് ഭഗവാൻ എപ്പോഴും വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹർഷിമാരുടെയും ശ്രേഷ്ഠരായ സന്യാസിമാരുടെയും സാന്നിധ്യം ഭഗവാന്റെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ രാജാവ് ഉത്തുംഗരായ ഋഷിമാരുടെ സാന്നിധ്യത്തെ പരമപുരുഷന്റെ പ്രീതിയുടെ അടയാളമായിട്ട് കരുതി സ്വാഗതം ചെയ്തു. അപ്പൊ ഭഗവാന്റെ അടയാളമായിട്ടാണ് പരീക്ഷിത്ത് മഹാരാജാവ് എന്തിനെ കാണുന്നത്? ഈ ശ്രേഷ്ഠരായിട്ടുള്ള ഋഷിമാരുടെയൊക്കെ സാന്നിധ്യത്തെ കണ്ടത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഭക്തന് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തനാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നേരിട്ട് ഇടപെട്ടതായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരുപേക്ഷ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ലിങ്ക് വന്നില്ല മാതാജി ഇന്ന്. ലിങ്ക് വന്നില്ല ഇന്ന്. വന്നിട്ടുണ്ട്.
മാതാജി ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ടല്ലോ. മാതാജി ഏത് ഗ്രൂപ്പിലുള്ളത്? ആ ഗ്രൂപ്പിൽ അഡ്മിനോടൊന്ന് ചോദിച്ചു നോക്കിയേ കേട്ടോ. എല്ലാ ക്ലാസ്സിലും ലിങ്ക് ഇട്ട് കണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ എല്ലാവിടെയും ലിങ്ക്. മാതാജി എന്നെ ഇന്നലെ വന്നു, ഇന്ന് വന്നില്ല. ഇന്നലെ ഇതിലാണ് വന്നേ. മാതാജി എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടില്ല മാതാജി.